പ്രായത്തിന്റെ പേര് പറഞ്ഞ് തന്നെ ഒഴിവാക്കുന്നത് വിവേചനമാണെന്ന് KV തോമസ്. ചിലർക്ക് താല്പര്യമുണ്ടെങ്കിൽ എത്ര പ്രായമായാലും എത്ര വേണമെങ്കിലും മത്സരിക്കാവുന്ന സ്ഥിതിയാണ് പാർട്ടിയിൽ. ഗ്രൂപ്പ് ഇല്ലാത്ത നേതാക്കളെ പ്രാദേശിക യോഗത്തിന് പോലും വിളിക്കില്ലെന്നും അദ്ദേഹം നേരെ ചൊവ്വയിൽ പറഞ്ഞു. എനിക്ക് 73 വയസ്സായിരുന്നു അന്ന് പറഞ്ഞത്. എന്നേക്കാൾ പ്രായമുള്ളത് ഈ പാർട്ടിയിലുണ്ടല്ലോ ഇപ്പോഴും. ഞാൻ 7 പ്രാവശ്യം ജയിച്ചു എന്നുള്ള അതിനേക്കാൾ കൂടുതൽ പാർട്ടിയുടെ ഇപ്പോൾ സജീവമായിട്ട് അങ്ങനെ ഒരു കട്ട് ആൻഡ് റൈറ്റ് പോളിസി ഒന്നും ഇതിൻ്റെ അകത്ത് എടുത്തിട്ടില്ലല്ലോ. അത് എടുക്കുന്നത് എനിക്ക് വിരോധമാണ്, പക്ഷെ അങ്ങനെ ഒരു പോളിസി ഒന്നും എടുത്തിട്ടില്ല. ഇവിടെ ചിലർക്ക് താല്പര്യമുണ്ടെങ്കിൽ 75-80 വയസ്സാകാം, 8-9 പ്രാവശ്യം മത്സരിക്കാം. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിക്കാൻ നേരത്തെ തീരുമാനിച്ച ശേഷം തന്നെ മാത്രം അത് അറിയിക്കാതെ അധിക്ഷേപിച്ചെന്ന് കോൺഗ്രസ് നേതാവ് KV തോമസ്. അത് വലിയ ആഘാതമായെന്നും അദ്ദേഹം പറഞ്ഞു. സീറ്റ് ഉണ്ട് അല്ലെങ്കിൽ ഇല്ല, അതെന്തുകൊണ്ടാണ് ആ സീനിയർ നേതാവിനോട് അവർ പറയാത്തത്? എനിക്കറിയില്ല, അതാണ് എൻ്റെ പ്രശ്നം. എന്നെ അപമാനം, ഇതിനും ഒരു അപമാനമുണ്ടോ? എന്നോട് പറയാമല്ലോ ഞാൻ, എന്നിട്ടും ഞാൻ ഒന്നും പറഞ്ഞു. അതിനുശേഷം ഉണ്ടായ പ്രചരണം ഞാൻ BJP പോകണമെന്നായിരുന്നു. നമ്മുടെ ഭാഗത്ത് തന്നെ എനിക്കറിയാവുന്നതാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയത്. ഞാനതിൻ്റെ ഒരു ഷോക്ക്, ചെറിയൊരു ഷോക്കല്ല. കാരണം നമ്മൾ ഇത്രയൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മളിങ്ങനെ ഒരു ടേക്കൺ ഫോർ ഗ്രാൻറ്റഡ്, ഒരു ഇൻസൾട്ട് ചെയ്യപ്പെട്ടുള്ളൂ. ആ ഇൻസൾട്ട് എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. പക്ഷെ പിന്നീട് ഞാൻ റിക്കവർ ചെയ്തു. ഇല്ലാത്ത കാര്യത്തിന് താൻ കോൺഗ്രസ് പ്രവർത്തകരുടെ സൈബർ ആക്രമണത്തിന് ഇരയായെന്ന് KV തോമസ്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സീറ്റ് ആവശ്യപ്പെട്ടിട്ടില്ല, CPMമായി ചർച്ച നടത്തിയെന്നത് അടിസ്ഥാനമില്ലാത്ത കാര്യമാണെന്നും അദ്ദേഹം നേരെ ചൊവ്വയിൽ പറഞ്ഞു. ഞാൻ ചോദിച്ചിട്ടില്ല, ഞാൻ ഇതുവരെ ഒരു സീറ്റ് പോലും ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് ചോദിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ഒരുപാട് കിംവദന്തികൾ ഉണ്ടായിട്ടും മാഷ് ഇടതുമുന്നണിയിലേക്ക് പോകുമെന്നുള്ള പ്രചാരം ഉണ്ടായിട്ടും അത് നിഷേധിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ വൈറ്റില ഫ്ലൈഓവറിൻ്റെയും കുണ്ടൻചൂരിൻ്റെ ഉദ്ഘാടനം ചെയ്ത സമയത്ത് എന്നെ വിളിച്ചു, ഞാൻ പോയി. അപ്പോൾ അവിടെ ഒരു ചർച്ച നടന്ന്, മാഷ് ഇത്രയും വലിയ പ്രാധാന്യം എന്താ, മാഷ് CPMലേക്ക് പോകാം എന്നൊരു പ്രചരണം അവിടെ നടന്നു. ഒരു 7 മണി മുതൽക്ക് സൈബർ അറ്റാക്കാണ്. എനിക്ക് ഫോൺ എടുക്കാൻ നിവൃത്തിയില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ കോൺഗ്രസിന്റെ അണികളിൽ നിന്നല്ലേ സൈബർ? തീർച്ചയായിട്ടും, വേറെ ആരും അല്ലല്ലോ. നമുക്കറിയാമല്ലോ എവിടെ നിന്നാണ് വരുന്നതെന്ന്.